Dear students, I welcome all of you to Holy Trinity Education Center. Here we have the activity session 2 of Unit 1 Nature's Plenty, lesson How Far is the River? So, the activity 8. Read the description about the boy in the story. How far is the river? അപ്പോൾ ആ ബോയിയെ കുറിച്ചാണ്, ആൺകുട്ടി, അവനെക്കുറിച്ചുള്ള ആ ഡിസ്ക്രിപ്ഷനാണ്, വിവരണം. He was about 12 years old, a sturdy boy. അവൻ 12 വയസ്സുള്ള കുട്ടിയാണ്. Sturdy boy, നല്ല ആരോഗ്യമുള്ള കുട്ടി. Untidy black hair, untidy, നല്ല ചീകി ഒതുക്കാത്ത. Shining black eyes. He had fine features and clear brown skin, but his hands and feet were rough and scratched. അവൻ്റെ കൈകളെയും കാലുകളെയും കുറിച്ചൊക്കെ പറയുകയാണ്. അവൻ എങ്ങനെ ഇരിക്കുന്നു, അവൻ്റെ സ്കിൻ എങ്ങനെ ഇരിക്കുന്നു, അവൻ എങ്ങനെയാണ് നടന്നത്. ബെയർ ഫുട്ടഡ്, അവന് ബെയർ ഫുട്ടഡ് ആയിരുന്നു. because he liked the feel of the warm stones and cool grass. അപ്പം ബെയർ ഫുട്ടഡ് ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ്? അവന് ഷൂ മേടിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, അവന് പ്രകൃതിയുടെ ആ ഒരു വാംത് ഓഫ് സ്റ്റോൺസ് ആൻഡ് കൂൾ ഗ്രാസ്, അപ്പം അതൊക്കെ അനുഭവിക്കാൻ അവന് താല്പര്യമായിരുന്നു. അതുകൊണ്ടാണ് ചെരുപ്പിടാഞ്ഞത്. ഇതൊക്കെ ഒരു ബോയെ കുറിക്കുന്ന ഡിസ്ക്രിപ്ഷനാണ്. ബോയെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിരിക്കും, വിവരിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതുപോലെ നമ്മൾ ആളുകളെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാൻ, ഇംഗ്ലീഷിൽ നമ്മളെങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ നോക്കി കഴിഞ്ഞാൽ വി ഗെറ്റ് എ മോഡൽ ഹൗ ടു ഡിസ്ക്രൈബ് പീപ്പിൾ, എങ്ങനെ ആളുകളെ ഡിസ്ക്രൈബ് ചെയ്യാം. വാട്ട് ആർ ദ വേർഡ്സ് യൂസ് ടു ഡിസ്ക്രൈബ് ദ ബോയ്? ബോയെ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ ഫിസീക്ക്, സ്റ്റഡി, അവൻ്റെ ശാരീരിക പ്രകൃതി എങ്ങനെയാണ്? സ്റ്റഡിയാണ്, നല്ല ആരോഗ്യമുള്ള ഉറച്ച ശരീരമാണ്. ഹെയർ ബ്ലാക്ക്, ഐസ് ബ്ലാക്ക്, സ്കിൻ ബ്രൗൺ, ഹാൻഡ്സ് ആൻഡ് ഫീറ്റ് റഫ് ആൻഡ് സ്ക്രാച്ച്ഡ്. ഇപ്പോൾ കറുത്ത മുടി, കറുത്ത കണ്ണുകൾ, ബ്രൗൺ സ്കിൻ, റഫ് ആൻഡ് സ്ക്രാച്ച്ഡ് ഹാൻഡ്സ് ആൻഡ് ഫീറ്റ്. നല്ല ജോലിയൊക്കെ ചെയ്ത് കരങ്ങൾ ഇച്ചിരി പരുക്കനാണ്. സ്ക്രാച്ച്ഡ് ഫീറ്റാണ്, കാലുകൾ വിണ്ട് കീറിയ കാലുകളാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഓക്കെ. The boy meets a girl on his way to the river. Describe the girl with reference to the following. അപ്പോൾ ആ ബോയ് ഒരു പെൺകുട്ടിയെ കാണുന്നതായിട്ട് നമ്മൾ കഥയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രൈബ് ദ ഗേൾ വിത്ത് റെഫറൻസ് ടു ദ ഫോളോയിങ്. അപ്പം ആ ഗേളിനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവളുടെ അപ്പിയറൻസ് എങ്ങനെയാണ്, അവളെങ്ങനെയാണ് കാണാൻ, ആറ്റിറ്റ്യൂഡ്, അവളുടെ മനോഭാവം, അവളുടെ ഭാവം, അവൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അവളുടെ ബിഹേവിയർ, അവളുടെ സ്വഭാവ രീതികൾ എങ്ങനെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ എഴുതുകയാണ്. വി ഹാവ് സീൻ ഹർ. ഓക്കെ. ദ ബ്രൗൺ ഐഡ് ഗേൾ. അപ്പോൾ അവൾ കണ്ണുകൾ ബ്ലാക്ക് അല്ല, ബ്രൗൺ ഐഡാണ്. മെറ്റ് ദ വാലി എക്സ്യൂഡഡ് കോൺഫിഡൻസ്. അവളുടെ ആറ്റിറ്റ്യൂഡാണ്, അവൾക്ക് എന്താണ്, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അവൾക്ക് കോൺഫിഡൻസ് പ്രകടിപ്പിച്ചിരുന്നു, ആത്മവിശ്വാസമുള്ളവളായിരുന്നു. ഷീ ഹെൽഡ് എ കേർവ്ഡ് നൈഫ്. ഒരു വളഞ്ഞ കത്തി, അരിവാട് അവളുടെ കയ്യിലുണ്ടായിരുന്നു. വിത്ത് എൻ എയർ ഓഫ് സെൽഫ് റിലയൻസ്. അവളുടെ ഭാവം എന്ന് പറഞ്ഞാൽ സ്വയം പര്യാപ്തയാണ്, മറ്റുള്ളവരെ ആശ്രയിക്കുന്നില്ല, മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം ജോലി ചെയ്ത് ജീവിക്കുന്നവളാണ്. അപ്പോൾ അവൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, സെൽഫ് റിലയൻസ് ഉണ്ട്. ഷീ വാസ് എലോൺ ബട്ട് ഫിയർലെസ്. അപ്പോൾ എന്താണ്, അവൾ ഒറ്റയ്ക്കായിരുന്നെങ്കിലും ഫിയർലെസ് ആൻഡ് പെർഫെക്റ്റ്ലി പോയ്സ്ഡ് മാനേഴ്സ് ഇൻസ്റ്റിൽഡ് ഇൻ മീ ദ ഡിറ്റർമിനേഷൻ ടു കണ്ടിന്യൂ മൈ ജേർണി ടു ദ റിവർ. അവൾ പേടിയില്ല. പെർഫെക്റ്റ്ലി പോയ്സ്ഡ് മാനേഴ്സ്, അവളുടെ മനോഭാവം എന്ന് വെച്ചാൽ പെർഫെക്റ്റ്ലി പോയ്സ്ഡ് ആണ്. അവളുടെ സ്വഭാവ രീതി എന്ന് വെച്ചാൽ ശാന്ത സ്വഭാവം, ഒന്നിലും കുലുങ്ങാത്ത ഒരു മനോഭാവം. ഇൻസ്റ്റിൽഡ് ഇൻ മീ, എന്നിൽ നിറച്ചു, ഇൻസ്റ്റിൽ ചെയ്തു.
ഡിറ്റർമിനേഷൻ. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി ഒരു പേടിയില്ലാതെ ഭയങ്കര കോൺഫിഡൻസോട് നടന്നു പോകുന്നത് കണ്ടപ്പം ഇവനൊരു ആൺകുട്ടിയാണ്, അവനും ഒരു കോൺഫിഡൻസ് തോന്നി. ഡിറ്റർമിനേഷൻ ഉണ്ടായി, ഇനിയും എനിക്ക് കണ്ടിന്യൂ ചെയ്യാം, ജേർണി കണ്ടിന്യൂ ചെയ്യാം. അവൾ പെൺകുട്ടി ആയിരുന്നിട്ടും അവളിങ്ങനെ ഒറ്റയ്ക്ക് കോൺഫിഡൻസോടുകൂടി ആത്മവിശ്വാസത്തോടെ നടന്നു പോകുന്നു. അപ്പം അതുകൊണ്ട് എനിക്കും എൻ്റെ ജേർണി, എൻ്റെ യാത്ര കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടി. ഹെർ ബാംഗിൾസ് മെയ്ഡ് മ്യൂസിക്. അവളുടെ വളകൾ സംഗീതം പുറപ്പെടുവിച്ചു. വളകൾ ഇങ്ങനെ കുലുങ്ങുമ്പം ഒരു സംഗീതം ഉണ്ടായിരുന്നു. വെൻ ഷീ മൂവ്ഡ് ഹെർ ഹാൻഡ്സ്, കരങ്ങൾ മൂവ് ചെയ്തപ്പോൾ ആ കൈകളിൽ നിന്ന് സംഗീതം ഉണ്ടായി. ഇറ്റ് വാസ് ആസ് ദോ ദ ഹാൻഡ് സ്പോക്ക് എ ലാംഗ്വേജ് ഓഫ് ദെയർ ഓൺ. അപ്പോൾ കൈകൾക്ക് ഒരു ഭാഷയുണ്ടായിരുന്നു. ഇറ്റ് വാസ് ആസ് ദോ, ഇന്നതുപോലെ, അതുപോലെ കൈകൾക്ക് ഒരു ഭാഷയുള്ളതുപോലെ ഇവന് തോന്നി. അപ്പോൾ അതിൻ്റേതായ ഒരു ഭാഷ അവളുടെ കൈകൾക്ക്. ഇപ്പോൾ ഒരു പ്രത്യേകതയുള്ളൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ പെൺകുട്ടിയുടെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്. ഇറ്റ്സ് എ മോഡൽ ആൻസർ ടു യു. അപ്പോൾ ഈ ആൻസർ തന്നെ നിങ്ങൾ എഴുതി വെച്ച് പഠിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മോഡലാണ്. അപ്പോൾ ആഫ്റ്റർ ദാറ്റ് യു ട്രൈ ടു മേക്ക് യുവർ ഓൺ, ആൻഡ് ഇഫ് യു വാണ്ട് എ പെർഫെക്റ്റ് വൺ യു ക്യാൻ ചൂസ് ദിസ്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം, നോട്ടിൽ എഴുതിയും വയ്ക്കാം. പക്ഷേ യു ഹാവ് ടു ട്രൈ ടു മേക്ക് യുവർ ഓൺ ആൻസർ ടു ദ ക്വസ്റ്റ്യൻ. നിങ്ങൾ തന്നെ സ്വയം ഇനി നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കണം, ടെക്സ്റ്റ് വായിച്ച് സ്വയം പരിശ്രമിക്കണം. സോ ഹൗ ടു ഡിസ്ക്രൈബ് പീപ്പിൾ, ആൾക്കാരെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം? എലമെൻറ്റ്സ് ഓഫ് ഗുഡ് ഡിസ്ക്രിപ്ഷൻ, ഒരു ഡിസ്ക്രിപ്ഷൻ എങ്ങനെയായിരിക്കണം? പാരഗ്രാഫ് 1. അപ്പോൾ ആദ്യം ഒരു പാരഗ്രാഫിലാണ്, ആദ്യത്തെ പാരഗ്രാഫ് ഇൻട്രൊഡക്ഷനാണ്. അപ്പോൾ ഇൻട്രൊഡക്ടറി പാരഗ്രാഫിൽ നെയിം ഓഫ് ദ പേഴ്സൺ, വെൻ ആൻഡ് വെയർ യു ആൻഡ് ഹൗ, വെൻ വെയർ ഹൗ യു മെറ്റ് ഹിം ഓർ ഹെർ. അപ്പോൾ നെയിം ഓഫ് ദ പേഴ്സൺ, എവിടെ വെച്ച് അയാളെ കണ്ടു, എപ്പോൾ കണ്ടു, എങ്ങനെ കണ്ടു എന്നൊക്കെ ചോദിക്കുന്ന അതിൻ്റെ ആൻസേഴ്സാണ് ഈ പാരഗ്രാഫിൽ വരേണ്ടത്. പാരഗ്രാഫ് 2 ഇസ് ദ മെയിൻ ബോഡി, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് പാരഗ്രാഫ് 2. ഫിസിക്കൽ അപ്പിയറൻസ്. ഇപ്പോൾ ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറയുമ്പം പുറമേ കാണുന്ന അയാൾ എങ്ങനെ ഇരിക്കുന്നു, ഫേഷ്യൽ ഫീച്ചേഴ്സ്, മുഖഭാവങ്ങൾ. ക്ലോത്ത്സ് വോൺ, എങ്ങനെ ഷർട്ട്, വസ്ത്രം ഏതൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. സ്റ്റാർട്ട് വിത്ത് ജനറൽ ഫീച്ചേഴ്സ്. ഫിസിക്കൽ ഫീച്ചേഴ്സ് ആദ്യം തുടങ്ങേണ്ടത് എന്താണ്? ജനറൽ, പൊതുവായിട്ടുള്ള ഫീച്ചേഴ്സിൽ തുടങ്ങണം. ഹൈറ്റ്, ബിൽഡ് ആൻഡ് ഏജ്. അപ്പോൾ നീളം, ശരീരപ്രകൃതി, വയസ്സ്, ഇതൊക്കെ ഇതിൽ തുടങ്ങിയിട്ട് മൂവ് ടു സ്പെസിഫിക് ഫീച്ചേഴ്സ്. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള പ്രത്യേകതകൾ. അപ്പം ഹെയർ, ഐസ്, നോസ്, ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ പിന്നീട് പറയണം. അപ്പം ജനറൽ ഫീച്ചേഴ്സ് ടു സ്പെസിഫിക് ഫീച്ചേഴ്സ്. ഡിസ്ക്രിപ്ഷൻ ഓഫ്, ദെൻ ആഫ്റ്റർ ദാറ്റ് ഡിസ്ക്രിപ്ഷൻ ഓഫ് ക്ലോത്ത്സ് ക്യാൻ ഓൾസോ ബി ആഡഡ്. അതിനുശേഷം അയാളുടെ വസ്ത്രത്തെക്കുറിച്ച് നമുക്ക് പറയാം, ഡിസ്ക്രൈബ് ചെയ്യാം. അതിൻ്റെ നിറം, അതെങ്ങനെ ഇരിക്കുന്നു, ചുരിദാറാണോ, പാൻസ് ആണോ, ഷർട്ടാണോ, അങ്ങനെ ഏത് കളറാണ്, അങ്ങനെയൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ദെൻ പാരഗ്രാഫ് 3. അപ്പോൾ നമ്മൾ സാധാരണ എഴുതുമ്പോൾ ഇത്രയും പാരഗ്രാഫ്സ് ഇരിക്കേണ്ട കാര്യമില്ല. ഇറ്റ്സ് എ നോർമൽ സ്ട്രക്ചർ ഫോർ യുവർ അഡീഷണൽ ഇൻഫർമേഷൻ. ഇത് നിങ്ങൾ അഡീഷണൽ ഇൻഫർമേഷനാണ്. ദെൻ പാരഗ്രാഫ് 3 പേഴ്സണൽ ക്വാളിറ്റീസ്. അയാളുടെ ക്വാളിറ്റീസ്, ഗുണങ്ങൾ, വ്യക്തിപരമായിട്ട് എന്തൊക്കെ ഗുണങ്ങൾ അയാൾക്കുണ്ടെന്ന് മൂന്നാമത്തെ പാരഗ്രാഫിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന ഒറ്റ പാരഗ്രാഫാണെങ്കിൽ മൂന്നാമത്തെ ഭാഗമായിട്ട് ആ പാരഗ്രാഫിൽ തന്നെ കൊടുക്കാം. ദെൻ പാരഗ്രാഫ് 4 ഹോബീസ് ആൻഡ് ഇൻട്രസ്റ്റ്. ഹോബീസ് ഓർ ഇൻട്രസ്റ്റ്, അയാളുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അയാളുടെ ഹോബീസ് എന്തൊക്കെയാണ്. ദെൻ പാരഗ്രാഫ് 5 ഇസ് എ കൺക്ലൂഷൻ. സോ കമൻറ്റ്സ് ആൻഡ് ഫീലിങ്സ് അബൌട്ട് ദ പേഴ്സൺ. അയാളെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയാം. അയാൾ എങ്ങനെയുള്ള വ്യക്തിയാണ്, നമുക്ക് എന്ത് തോന്നുന്നു അയാളെക്കുറിച്ച്. അതാണ് പാരഗ്രാഫ് 5 ആൻഡ് ദ കൺക്ലൂഡിങ് പാർട്ട് ഓഫ് ദ description. Then a letter is given here. So letter is a model given here. The sender's address, okay, the sender's address is given Anushka. Then Golden Hills, Press Road, Goa. So what is sender's address? അയക്കുന്ന ആളുടെ അഡ്രസ്സാണ്
തന്നിരിക്കുന്നത്. Then the salutation. In between that there should be date. അപ്പോൾ date തന്നിട്ടുണ്ട്. Then the body of the letter. Then the closing. ഇപ്പോൾ ലെറ്ററിൻ്റെ മോഡൽ തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ മോഡൽ ഉപയോഗിച്ച് വേറൊരു ലെറ്റർ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ ലെറ്ററിനെ ഒന്നുകൂടെ ഒന്ന് അനലൈസ് ചെയ്യാം. സോ അനുഷ്ക ഇസ് ദ സെൻഡേഴ്സ് നെയിം. അയക്കുന്ന ആളുടെ പേരാണ് അനുഷ്ക. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ അനുഷ്ക എന്ന് പറഞ്ഞ പേര് താഴെ വരുന്നുണ്ട്, 2 സ്ഥലത്ത് വരുന്നുണ്ട്. 2 സ്ഥലത്ത് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, മേളിലത്തെ പേര് വേണമെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വീട്ടുപേരിൽ തുടങ്ങാം. നമ്മൾ ഇത് പേഴ്സണൽ ലെറ്ററാണ്. നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, അങ്ങനെ ബന്ധമുള്ളവർക്ക് അയക്കുന്ന ലെറ്ററാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് വിത്ത് യുവർ അഡ്രസ്സ്. അയക്കുന്ന ആളുടെ അഡ്രസ്സാണ് എഴുതേണ്ടത്. വിത്തൗട്ട് നെയിം കൊടുത്താലും കുഴപ്പമില്ല. നെയിം അനുഷ്ക എന്ന് പറഞ്ഞ നെയിം ഇല്ലെങ്കിലും കുഴപ്പമില്ല. യു ക്യാൻ സ്റ്റാർട്ട് വിത്ത് ഗോൾഡൻ ഹിൽസ്. ഗോൾഡൻ ഹിൽസ് കഴിഞ്ഞിട്ട് കോമയുണ്ട്. പ്രസ് റോഡ് കഴിഞ്ഞിട്ട് കോമയുണ്ട്. ഗോവ കഴിഞ്ഞിട്ട് എന്താണ് ഇട്ടിരിക്കുന്നത്? ഒരു കുത്താണ്. ഓക്കെ, ഫുൾ സ്റ്റോപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ സെൻഡേഴ്സ് അഡ്രസ് ഗോവ. അപ്പോൾ അവിടെ എന്താണ്, നമുക്ക് ഇവിടെയും ഈ കൊത്തും കോമ ഇല്ലാതെയും നമുക്ക് അഡ്രസ്സ് എഴുതിയാലും തെറ്റൊന്നുമില്ല. കുത്തും കോമയും പങ്ക്ച്വേഷൻ ഇല്ലാതെയും അഡ്രസ്സ് എഴുതാം. ദെൻ ഒരു സ്പേസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഡേറ്റ് കഴിഞ്ഞിട്ട് ആ June 16 കഴിഞ്ഞിട്ട് കോമ ഇട്ടിട്ടുണ്ട്. ദെൻ 2014. ഡിയർ അമ്മു. നമ്മൾ പേര്, നമുക്ക് ഫ്രണ്ട്സൊക്കെയാണെങ്കിൽ നമ്മൾ പേര് തന്നെ എഴുതുക. ഡിയർ ഫ്രണ്ട് എന്നൊന്നും എഴുതേണ്ട കാര്യമില്ല. അപ്പം ഡിയർ അമ്മു പേരെഴുതുകയാണ്. സല്യൂട്ടേഷൻ. ഓക്കെ. ദെൻ ഹോപ്പ് യു ആർ ഡൂയിങ് വെൽ. നിനക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. ഐ റീച്ച്ഡ് ഗോവ വിത്ത് മൈ പേരൻസുമായിട്ട് ഗോവയിലെത്തി. വി ആർ സ്റ്റേയിങ് ഇൻ എ റിസോർട്ട്. ഞങ്ങൾ റിസോർട്ടിലാണ് താമസിക്കുന്നത്. ദ വെദർ ഹിയർ ഈസ് റിയലി ഗുഡ്. ഇവിടുത്തെ വെദർ കൊള്ളാം. വി ആർ പ്ലാനിങ് ടു ഗോ ടു ദ ബീച്ച് ആൻഡ് ദ ചർച്ച് ടുഡേ. അപ്പം ബീച്ചിലും ചർച്ചിലും ഒക്കെ ഇന്ന് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഐ വിൽ സെൻഡ് യു ദ സ്നാപ്സ് ആഫ്റ്റർ വിസിറ്റിംഗ് ഓൾ ദ പ്ലേസസ്. അപ്പോൾ എല്ലാ പ്ലേസും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്നാപ്സ് അയച്ചു തരാം, ഫോട്ടോസ് അയച്ചു തരാം. ഐ വിഷ് യു വെയർ അലോങ് വിത്ത് മീ. നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റിഗാർഡ്സ് ടു ഓൾ അവർ ഫ്രണ്ട്സിന് അന്വേഷണം അറിയിക്കുക. സി യു സൂൺ, ടേക്ക് കെയർ. ആ ഭാഗം വിത്ത് റിഗാർഡ്സ് എന്നൊക്കെ പറയുന്ന ഭാഗമാണ് ക്ലോസിങ്. അപ്പോൾ ഹോപ്പ് തൊട്ട് അവസാനം വരെയുള്ളത് ബോഡി ഓഫ് ദ ലെറ്റർ. വിത്ത് റിഗാർഡ്സ് കഴിഞ്ഞ് സ്പേസ് ഇടുക. ദെൻ യു ഹാവ് ടു റൈറ്റ് ദ നെയിം. അപ്പം ഇറ്റ്സ് എ പേഴ്സണൽ ലെറ്റർ. പേഴ്സണൽ ലെറ്ററിൽ നിങ്ങളുടെ അയക്കുന്ന ആളുടെ അഡ്രസ്സ് മാത്രം മതി. അയക്കുന്ന ആളുടെ അഡ്രസ്സ് മാത്രം മതി. കിട്ടേണ്ട ആളുടെ അഡ്രസ്സിൻ്റെ ആവശ്യം ഇല്ല. സോ നൗ യു ഹാവ് ടു റൈറ്റ് ദ യുവർ ഓൺ ലെറ്റർ. ഓക്കെ. The boy in the story, how far is the river, is thrilled after visiting the river. റിവർ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവന് ഭയങ്കര സന്തോഷം, ആവേശമൊക്കെ ആയി. He decides to write a letter to his friend to share his experience. അപ്പോൾ അവൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി അവൻ ഒരു കത്ത് സുഹൃത്തിന് അയക്കുകയാണ്. ആ റിവറിനെ കുറിച്ചൊക്കെ എഴുതണം. സോ വാട്ട് വുഡ് ബി ദ ലെറ്റർ ലൈക്ക്? അപ്പോൾ നിങ്ങളുടെ സ്വന്തം ലെറ്റർ എഴുതുക. യു വിത്ത് ദ ടെക്സ്റ്റ്, യൂസ് ദ ടെക്സ്റ്റ് ഫോർ ദാറ്റ്. ടെക്സ്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ടെക്സ്റ്റിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത് അതൊക്കെ ഡിസ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് സുഹൃത്തിന് എഴുതാം. അപ്പോൾ ആ ഫോർമാറ്റ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോർമാറ്റ് ഉപയോഗിക്കുക. ആ ഫോർമാറ്റ് ഉപയോഗിച്ച്, ആ സ്ട്രക്ചർ ഉപയോഗിച്ച് തന്നെ നിങ്ങൾ ലെറ്റർ സ്വന്തമായിട്ട് എഴുതുക. ദെൻ ആക്ടിവിറ്റി 10, പ്രിപ്പയർ എ മാഗസീൻ ഓൺ ദ ടോപ്പിക് സേവ് പ്ലാനറ്റ് എർത്ത്. യു ക്യാൻ ഇൻക്ലൂഡ് ദ ഫോളോയിങ് ഐറ്റംസ് ഇൻ യുവർ മാഗസീൻ. ഇപ്പം മാഗസീൻ നിങ്ങൾക്ക് എല്ലാവരും കൂടെ ചെയ്യാൻ വേണമെന്ന് വെച്ചാൽ സ്കൂളിൽ എല്ലാവരും കൂടെ ചേർന്ന്, ക്ലാസ്സിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു മാഗസീൻ പ്രിപ്പയർ ചെയ്യാം ഫോർ ദ ഹോൾ ഇയർ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടി വരുമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാം, ഒന്ന് പറയാം. പോയംസ്, കവിതകൾ, പോസ്റ്റേഴ്സ് ഉണ്ടാക്കാം, സ്റ്റോറീസ്, കഥകൾ, സ്ലോഗൻസ്, റിഡിൽസ്, ഡിസ്ക്രിപ്ഷൻസ്, പെയിൻറ്റിങ്സ്, കോട്ട്സ്. ഇപ്പം കഥകൾ, സ്ലോഗൻസ്, മുദ്രാവാക്യങ്ങൾ, റിഡിൽസ് എന്ന് വെച്ചാൽ പസിൽസ്, കടങ്കഥകൾ. റിഡിൽസ് എന്ന് വെച്ചാൽ കടങ്കഥകൾ. ഡിസ്ക്രിപ്ഷൻസ്, നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുക, വിവരണങ്ങൾ, ചിത്രീകരണങ്ങൾ. പെയിൻറ്റിങ്സ്, ചിത്രങ്ങൾ. കൊട്ടേഷൻസ്, മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് കൊട്ടേഷൻസ്. വേർഡ് പസിൽസ്, വാക്കുകൾ കൊണ്ടുള്ള
കടങ്കഥകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ the whole year you can make a magazine. Okay. So the topic is save planet Earth related to this topic. അപ്പോൾ ഈ ടോപ്പിക്കുമായിട്ട് ഭൂമിയെ സംരക്ഷിക്കുക, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റേഴ്സ് തയ്യാറാക്കാം. Then what is a synonym? Synonym is a word or phrase which has the same or nearly same meaning as that of another word. അപ്പം പര്യായപദം എന്ന് പറയും. എന്നുവെച്ചാൽ ഒരേ അർത്ഥമുള്ള വാക്കുകൾ, ഒരേ അർത്ഥമുള്ള വ്യത്യസ്ത വാക്കുകളാണ് സിനോണിം എന്ന് പറയുന്നത്. അപ്പം വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക, സ്ട്രൈഡ്, മാർച്ച്, സ്ട്രൈഡ്, സ്ട്രോൾ, സോണ്ടർ, ഇതെല്ലാം വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക എന്ന് പറഞ്ഞ വാക്കിൻ്റെ പര്യായപദങ്ങളാണ്. മാർച്ച് എന്ന് പറഞ്ഞാലും നടക്കുന്നു, സ്ട്രൈഡ് എന്ന് പറഞ്ഞാലും നടക്കുന്നു, സ്ട്രോൾ എന്ന് പറഞ്ഞാലും നടക്കുന്നു, സോണ്ടർ എന്ന് പറഞ്ഞാലും നടക്കുന്നു. പക്ഷേ ഇത് തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നിങ്ങൾ ഡിക്ഷണറി റെഫർ ചെയ്ത് കറക്റ്റായിട്ട് അത് കറക്റ്റ് വ്യത്യാസം പഠിക്കാനായിട്ട് സ്വന്തമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പം മാർച്ച്, സ്ട്രൈഡ്, സ്ട്രോൾ, സോണ്ടർ വ്യത്യസ്ത രീതിയിലുള്ള നടത്തങ്ങളാണ്. അത് നിങ്ങൾ മീനിങ്സ് ചെറിയ വ്യത്യാസം കണ്ടുപിടിച്ച് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇറ്റ് വിൽ ഇൻക്രീസ് യുവർ വേർഡ് പവർ. സ്റ്റോപ്പ്, അതുപോലെ നിങ്ങൾ തന്നെ ഡിക്ഷണറി റെഫർ ചെയ്യാൻ പഠിക്കണം. ഡിക്ഷണറി സ്വന്തമായിട്ട് റെഫർ ചെയ്ത് കഴിയുമ്പം ഒരു വാക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ വാക്ക് ഒരിക്കലും മറന്നു പോകത്തില്ല. സ്വന്തമായിട്ട് റെഫർ ചെയ്യാം. നൗ ഇറ്റ് ഈസ് ഈസി. ഓൺലൈൻ സെർച്ച് ചെയ്താൽ മതി. ഓൺലൈനിൽ മൊബൈൽ ഫോണിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി വാക്കുകൾ. അപ്പോൾ ആ വാക്കുകളുടെ മീനിങ് നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. സ്റ്റോപ്പ്, സീസ്, എൻഡ്, ഫിനിഷ്, ക്ലോസ്, ഇതെല്ലാം സ്റ്റോപ്പ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ നിർത്തുക, അവസാനിപ്പിക്കുക. ആസ്ക്, ചോദിക്കുക. ക്വറി, ക്വസ്റ്റ്യൻ, എൻക്വയർ, ഡിമാൻഡ്. ദെൻ ഡിസൈഡ്, തീരുമാനിക്കുക. ഡിറ്റർമിൻ, മേക്കപ്പ് വൺസ് മൈൻഡ്, ഒരാളുടെ തീരുമാനമെടുക്കുക. റിസോൾവ്, തീരുമാനമെടുക്കുക. അസെർട്ടൻ. അപ്പോൾ ഈ വാക്കുകളൊക്കെ സിനോണിംസിൻ്റെ എക്സാമ്പിൾസാണ്. അപ്പോൾ ഇതുപോലെ വാക്കുകളുടെ സിനോണിംസും വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. വാക്കുകൾ ഒത്തിരി പഠിക്കണം ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ. Then the activity 13B, describing words and naming words. The answers are given. Describing words, adjectives. Describing words ൻ്റെ വേറൊരു പേരാണ് adjectives. Naming wordsനെ നമ്മൾ nouns എന്ന് വിളിക്കും. Cold, sharp, refreshing, dusty, പൊടി നിറഞ്ഞ, ഉന്മേഷം, റിഫ്രഷിംഗ് എന്ന് വെച്ചാൽ ഉന്മേഷം ഉണ്ടാക്കുന്ന, water, boy, sun, path. So these are the answers given to you. Okay. Then 13A, read the description of the path and take note of the words in bold letter. So bold ആയിട്ട് കൊടുത്തിരിക്കുകയാണ് in red letter. Okay. Path to the river dropped steeply into, then rose, went round. Okay. The big mountain. It was frequently used by. അപ്പോൾ ഇതൊക്കെ എന്താണ്? റെഡ് ലെറ്റേർഡ് വേർഡ്സ് ആർ prepositions. So look at this sentence. The path to the river dropped steeply. Which words shows relation between path and the river? To ആണ് പാത്തും റിവറുമായിട്ടുള്ള ബന്ധം സൂചിപ്പിക്കുന്ന വാക്ക്. വേർഡ്സ് ലൈക്ക് into, to, beyond, etc. ആർ preposition. ഇതൊക്കെ prepositions ആണ്. Preposition has a connection with the noun. Prepositionും എന്തുമായിട്ടാണ് കണക്ഷൻ ഉള്ളത്? Preposition is always related to the noun. Noun-ന്റെ relation with another word, another part of speech. അപ്പോൾ ഒരു നാമവും മറ്റ് വാക്കുകളുമായിട്ടുള്ള ബന്ധം കാണിക്കുന്നതാണ് preposition എന്ന് പറയുന്നത്. അപ്പോൾ into the valley. Valley is a noun. To the river, path to the river. But to river അവിടുത്തെ നാമമാണ്. ഓക്കെ. By the villagers അവിടുത്തെ ഒരു നാമമാണ്. അപ്പം ഓൾവേസ് ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ദ നൗൺ. ഒരു നൗൺ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എപ്പോഴും. ഓക്കെ. Then activity 13B, supply the missing prepositions on the signboards. ഇപ്പോൾ സൈൻ ബോർഡ്സിലുള്ള മിസ്സിംഗ് പ്രിപ്പോസിഷൻസ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ അത് ആൻസർ തന്നിട്ടുണ്ട്. ഡു നോട്ട്
പാർക്ക് ഓൺ ഡബിൾ യെല്ലോ ലൈൻസ്. ഓൺ ആണ് അവിടുത്തെ പ്രിപ്പോസിഷൻ. ഡബിൾ യെല്ലോ ലൈൻസിൻ്റെ പുറത്ത് പാർക്ക് ചെയ്യാൻ പാടില്ല. ഡോണ്ട് ഡ്രൈവ് ഇൻ ദ പാർക്ക്. ഇൻസൈഡ് ദ പാർക്ക് ഡ്രൈവ് ചെയ്യാൻ പാടില്ല. പാർക്കിനകത്ത് ഡ്രൈവ് ചെയ്യാൻ പാടില്ല. ഇൻ ദ പാർക്ക്, ദ പാർക്കാണ് അവിടുത്തെ നൗൺ. ഇൻ ഇസ് എ പ്രിപ്പോസിഷൻ. കീപ്പ് അവേ ഫ്രം വൈൽഡ് ആനിമൽ. ഫ്രം വൈൽഡ് ആനിമൽ, വൈൽഡ് ആനിമൽസ് ആണ് അവിടുത്തെ നൗൺ. കീപ്പ് അവേ, വൈൽഡ് ആനിമൽസ് ഒന്നും അകന്നിരിക്കുക, അവരടുത്തേക്ക് ചെല്ലരുത്. ബിവെയർ ഓഫ് ഡോഗ്സ്, ബിവെയർ ശ്രദ്ധിക്കുക. ഓഫ് ഡോഗ്സ്, ഡോഗ്സ് അവിടുത്തെ നൗൺ ആണ്. ഓഫ് പ്രിപ്പോസിഷൻ. വാക്ക് ഓൺ ദ റൈറ്റ്, വാക്ക് ഡ്രൈവ് ഓൺ ദ ലെഫ്റ്റ്. അപ്പോൾ വലതുവശത്തോട് നടക്കുക, ഇടതുവശത്തുകൂടി വലതുവശത്തോട് നടക്കുക, ഇടതുവശത്തുകൂടി ഡ്രൈവ് ചെയ്യുക. ഹൈലി ഇൻഫ്ലെയിമബിൾ, ഹാൻഡിൽ വിത്ത് കെയർ. അപ്പോൾ അവിടെ വിത്ത് അവിടുത്തെ പ്രിപ്പോസിഷനാണ്. കെയർ ഇസ് ദ noun. Okay, so you have understood what is a preposition. So the activity 14C, a possible answer to that. You have to do exercise on preposition. An old man is sitting on a bench. അപ്പോൾ അവിടുത്തെ preposition on ആണ്. ഒരു വയസ്സായ മനുഷ്യൻ ബെഞ്ചിലിരിക്കുന്നു. ഹിസ് കെപ്റ്റ് ഹിസ് അവിടുത്തെ ഒരു പിക്ചർ തന്നിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ്. ഹിസ് കെപ്റ്റ് ഹിസ് വാക്കിംഗ് സ്റ്റിക്ക് ബിസൈഡ് ഹിം. ബിസൈഡ് എന്ന് വെച്ചാൽ അടുത്ത്, അരികത്ത്. കീപ് ബിസൈഡ് ഹിം. അപ്പം ഓൺ എ ബെഞ്ച്, ബെഞ്ചിൻ്റെ പുറത്ത്. ബിസൈഡ് എന്ന് വെച്ചാൽ അരികിൽ, അവൻ്റെ അരികിൽ. വി ക്യാൻ സീ എ ബോയ് ലൈങ് ഓൺ ദ ഗ്രാസ്. ഓൺ ദ ഗ്രാസ്, ഗ്രാസിൻ്റെ പുറത്ത്. ബിസൈഡ് എന്ന് വെച്ചാൽ അരികിൽ, ഓൺ എന്ന് വെച്ചാൽ അതിൻ്റെ ആ പ്രതലത്തിൻ്റെ പുറത്ത്. ഹു ഈസ് റൈറ്റിംഗ് സംതിങ് വിത്ത് ഹിസ് പെൻ. വിത്ത് എന്ന് വെച്ചാൽ കൊണ്ട്, പേന കൊണ്ട്. വിത്ത് ഹിസ് പെൻ, അവൻ്റെ പേന കൊണ്ട്. എ ഗേൾ ഫ്ലൈയിങ് കൈറ്റ്. കൈറ്റ് ഈസ് ഫ്ലൈയിങ് എബവ് ദ മാൻ. എബവ്, മുകളിൽ. അവൻ മനുഷ്യൻ്റെ മുകളിലായിട്ടാണ് പട്ടം പറക്കുന്നത്. ദർ ഇസ് എ ട്രീ ജസ്റ്റ് ബിഹൈൻഡ്, പുറകിൽ. ബിഹൈൻഡ് ദ മാൻ, മനുഷ്യൻ്റെ ആ മനുഷ്യൻ്റെ പുറകിൽ ഒരു മരമുണ്ട്. മാൻ വിത്ത് എ പ്ലക്കാർഡ് ഓൺ ഇറ്റ്. ബിഹൈൻഡ് ദ മാൻ വിത്ത് എ പ്ലക്കാർഡ് ഓൺ ഇറ്റ്. അപ്പോൾ പ്ലക്കാർഡുണ്ട്. പ്ലക്കാർഡ്, അതിൻ്റെ പുറത്തൊരു ട്രീയിലൊരു പ്ലക്കാർഡ് ഉണ്ട്. ഓൺ ഇറ്റ്. അപ്പോൾ ആ പ്ലക്കാർഡുള്ള ട്രീയുടെ പുറകിനാണ് ഈ മനുഷ്യൻ നിൽക്കുന്നത്. ടു ദ റൈറ്റ് ഓഫ് ദ മാൻ there is another tree surrounded by a fence. To the right, വലതുവശത്ത്. To the right of the man, മനുഷ്യൻ്റെ വലതുവശത്ത്. There is another tree surrounded by a fence. By a fence, by is a preposition. Surrounded, ചുറ്റിയിരിക്കുക. ഫെൻസ് എന്ന് വെച്ചാൽ വേലി. Two birds are sitting on the tree. രണ്ട് പക്ഷികൾ ആ മരത്തിൽ ഇരിക്കുന്നു. On the tree. അപ്പം പ്രിപ്പോസിഷനെ കാണിക്കുന്ന ഡിസ്ക്രിപ്ഷനാണ്. നമ്മൾ ഈ പിക്ചർ കണ്ടിട്ട് നമ്മൾ എഴുതേണ്ട ഡിസ്ക്രിപ്ഷനാണ് ഇവിടെ ആൻസറായിട്ട് തന്നിരിക്കുന്നത്. Okay, we shall wind up the sessions and you have got the answers. All the answers I have given you. So do it. Okay. So we shall wind up the session and do not forget to subscribe the channel because you will get all the videos uploaded here. Thank you.